നമസ്കാരം. സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനദിമാരൻ നിർമ്മിച്ച നെൽസൺ ദിലീപ് കുമാറിന്റെ സംവിധാനത്തിൽ തിയേറ്ററിലെത്തിയ ഏറ്റവും പുതിയ സിനിമയാണ് ജയിലർ. അണ്ണാത്തെ എന്ന ചിത്രത്തിന് ശേഷം രണ്ട് വർഷങ്ങൾക്കിപ്പുറം സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നായകനായി എത്തുന്ന സിനിമ കൂടിയാണിത്. ഓഗസ്റ്റ് 10 പുറത്തിറങ്ങിയ ജയിലർ ആരാധകർക്കിടയിൽ മികച്ച പ്രതികരണവുമായി വമ്പിച്ച കളക്ഷൻ നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സന്തോഷവേളയിൽ ഇപ്പോഴതാ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനൊപ്പം ജയിലർ സിനിമ കാണുമെന്നറിയിക്കുകയാണ് സൂപ്പർ സ്റ്റാർ രജനീകാന്ത്. ഇതിനായി കഴിഞ്ഞ ദിവസം അദ്ദേഹം വൈകിട്ട് ലക്നൌവിലെത്തി. ഇന്ന് ഇരുവരും ഒരുമിച്ച് സിനിമ കാണും. സിനിമ വൻ ഹിറ്റായത് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്നും രജനീകാന്ത് മാധ്യമങ്ങളോടായി പറഞ്ഞു. തിയേറ്ററുകളിൽ നിന്ന് ഇതിനകം തന്നെ കോടികൾ കൊയ്ത ചിത്രം തമിഴ് സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന കളക്ഷൻ നേടി എന്നാണ് നിർമ്മാതാക്കളായ സൺ പിക്ചേഴ്സിൻ്റെ അവകാശവാദം. ചിത്രത്തിൻ്റെ ആദ്യ ആഴ്ചയിലെ ടോട്ടൽ ഗ്രോസ് കളക്ഷൻ 375.40 കോടിയാണ്. മോഹൻലാൽ, വിനായകൻ എന്നിവരും ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. അതേസമയം ഫാൻസുകാർക്ക് മാത്രമല്ല സിനിമാ പ്രേമികൾക്കൊട്ടാകെ ഉത്സവ പ്രതീതിയാണ് ചിത്രം സമ്മാനിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 10 തിയേറ്ററുകളിലെത്തിയ ചിത്രം ഒരാഴ്ച പിന്നിട്ട് ഇപ്പോൾ മാത്രം നേടിയത് ആഗോള ബോക്സ് ഓഫീസിൽ 470 കോടി കവിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ട്രേഡ് അനലിസ്റ്റ് രമേശ് ബാലയാണ് കളക്ഷൻ സംബന്ധിച്ചുള്ള ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. 300 കോടി ക്ലബിലെത്തുന്ന നാലാമത്തെ രജനി ചിത്രം കൂടിയാണ് ജയിലർ. ഇന്ദ്രൻ, കബാലി 2.0 എന്നിവയാണ് മുമ്പ് 300 കോടി കടന്ന രജനി സിനിമകൾ. ജയിലറുടെ ഇന്ത്യൻ വിപണിയിൽ നിന്ന് മാത്രമായുള്ള വരുമാനം 250 കോടിയിലേറെയാണെന്നാണ് റിപ്പോർട്ടുകൾ. റിട്ടയേർഡ് ജയിലറായ ടൈഗർ മുത്തുവേൽ പാണ്ഡ്യൻ എന്ന കഥാപാത്രമായി രജനീകാന്തിന്റെ വൺ മാൻ ഷോ തന്നെയാണ് ജയിലർ. പ്രതിനായക വേഷത്തിലെത്തിയ വിനായകനും ഞെട്ടിപ്പിക്കുന്ന പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. കാമിയോ റോളിലെത്തിയ മോഹൻലാൽ, ശിവരാജ് കുമാർ, ജാക്കി ഷ്രോഫ് എന്നിവരുടെ പ്രകടനവും ശ്രദ്ധ നേടി. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്. Powered by Diganta Resort, Ahmedabad, Gujarat. Phone 90990551355.